പക വീട്ടുക എന്നത് നമ്മൾ മനുഷ്യരുടെ ഒരു സ്വഭാവമാണ്. എന്നാൽ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളിലുമുണ്ട് ഈ വിധത്തിൽ പക വീട്ടുന്ന ജീവികൾ. അതിനായി ഏതറ്റം വരെ പോകാനും ചില മൃഗങ്ങൾ മടിക്കാറില്ല. അത്തരത്തിൽ മൃഗങ്ങൾ മനുഷ്യരോട് പക വീട്ടുന്ന കുറച്ച് സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫൺ ആൻഡ് ഫാക്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്പർ 9. മനുഷ്യരുടെ ഏറ്റവും നല്ല സുഹൃത്താണ് നായകൾ. എന്നാൽ പകയുടെ കാര്യത്തിലും ഇവർ ഒട്ടും പിന്നിലല്ല എന്ന് ഈ സംഭവം കണ്ടാൽ മനസ്സിലാവും. ചൈനയിലെ ചോങ്കിങ് എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഒരാൾ തൻ്റെ കാറുമായി സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നതായിരുന്നു. എന്നാൽ അവിടെ കിടന്നിരുന്നൊരു നായയെ ഇദ്ദേഹം തൊഴിക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്ത ശേഷം കാർ അവിടെ പാർക്ക് ചെയ്തു. പക്ഷേ തിരിച്ചു വന്ന നായ ഇദ്ദേഹത്തിൻ്റെ കാറിനോടാണ് തൻ്റെ പ്രതികാരം തീർത്തത്. കാറിൻ്റെ ഒരു സൈഡിലെ ബമ്പറും ടയറും ഇവൻ കടിച്ചു കേടാക്കി. മാത്രമല്ല, സഹായത്തിനായി തൻ്റെ സുഹൃത്തിനെയും ഈ നായ കൂടെ കൂട്ടിയിരുന്നു. പിറ്റേ ദിവസം കാറെടുക്കാൻ വന്നപ്പോഴാണ് സംഭവം കാറുടമ അറിയുന്നത്. എന്തായാലും സ്നേഹിക്കാൻ മാത്രമല്ല, തങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് തിരിച്ചു പണി കൊടുക്കാനും നായകൾക്കറിയാമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്പർ 8. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നത് മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കും പ്രയാസമേറിയ ഒന്നാണ്. പ്രത്യേകിച്ച് പശുക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായി എന്ത് ചെയ്യാനും മടിക്കാറില്ല. എന്നാൽ ഇവിടെ ഒരു സ്ത്രീ പശുവിനെയോ കുഞ്ഞിനെയോ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല അടുത്തേക്ക് പോയത്. മറിച്ച് പ്രസവിച്ച് കിടക്കുന്ന പശുവിനെ ഒന്ന് വൃത്തിയാക്കാനായിരുന്നു ഇവർ ശ്രമിച്ചത്. പക്ഷേ തൻ്റെ കുഞ്ഞിനെ എടുക്കാനാണ് ഇവർ വരുന്നതെന്ന് കരുതി ആ സ്ത്രീയുടെ മുഖത്തേക്ക് പശു ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. ചവിട്ടിൻ്റെ ശക്തിയിൽ അവർ അപ്പുറത്തെ മണ്ണിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. മറ്റൊരിടത്ത് തൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോകാൻ ശ്രമിക്കുന്ന മനുഷ്യനെ അതിൻ്റെ അമ്മ ആക്രമിക്കുകയാണ്. ആ പശുക്കിടാവിനെ കയ്യിലെടുത്തതും അമ്മ പശു ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് കുത്തുകയായിരുന്നു. കുഞ്ഞിനെ തിരികെ കൊടുത്തുവെങ്കിലും അയാളെ കുറച്ചു ദൂരം ഓടിച്ച ശേഷമാണ് ആ പശു മടങ്ങിയത്. നമ്പർ 7. ചെമ്മരിയാടുകൾ പൊതുവെ അക്രമകാരിയായ ജീവിയല്ലെങ്കിലും അവയെ ശല്യപ്പെടുത്താൻ ചെന്നാൽ പണി തരുമെന്ന് ഉറപ്പാണ്. അത്തരത്തിൽ ഒരു ചെമ്മരിയാടിനെ കളിപ്പിക്കാൻ നോക്കിയതാണ് ഈ മേൽനോട്ടക്കാരൻ. എന്നാൽ ഇതിഷ്ടപ്പെടാത്ത ഈ ആട് അദ്ദേഹത്തിന് നേരെ ആക്രമിക്കുകയായിരുന്നു. പുള്ളിയുടെ കയ്യിലുള്ള ആ വലിയ പ്ലാസ്റ്റിക് ബാഗ് ഉള്ളതുകൊണ്ട് വേറെ അപകടമൊന്നും സംഭവിച്ചില്ല. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടത്തിലുള്ള മറ്റ് ആടുകളും ഇദ്ദേഹത്തെ ആക്രമിക്കാനായി വന്നു. എന്നാൽ ഇവരെ മരിക്കാനുള്ള വിദ്യയെല്ലാം ഈ പുള്ളിക്ക് അറിയാമായിരുന്നു. നല്ല ഉച്ചത്തിൽ ചീത്ത പറഞ്ഞതും അവർ പേടിച്ച് തിരികെ പോയി. നമ്പർ 6. മിസ്റ്റി എന്ന പേരുള്ള ഒരു ലാമ ഒരു മനുഷ്യന് കൊടുത്ത പണിയാണ് അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഈ ലാമയുടെ കൂട് വൃത്തിയാക്കാനായി എത്തിയതായിരുന്നു ഈ ജോലിക്കാരൻ. എന്നാൽ മിസ്റ്റിക്ക് എന്തോ ഈ പുള്ളിയെ തീരെ പിടിച്ചില്ല. അവൾ അദ്ദേഹത്തിന് നേരെ ചാടുകയും നല്ല ചവിട്ട് കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, പിന്നെയും പിന്നെയും അദ്ദേഹത്തെ അവൾ ആക്രമിച്ചുകൊണ്ടിരുന്നു. അവസാനം സഹികെട്ട ജോലിക്കാരൻ ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. നമ്പർ 5. മൃഗങ്ങളെ വേട്ടയാടി കൊല്ലുന്നൊരു വിനോദമാണ് ട്രോഫി ഹണ്ടിങ് എന്നത്. മിക്ക രാജ്യങ്ങളിലും നിരോധിച്ചിട്ടുള്ള ഈ പ്രവർത്തനം മൃഗങ്ങളുടെ അതിജീവനത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. എന്നാൽ ഇവിടെ 2 മനുഷ്യർ ഒരു സിംഹത്തെ വേട്ടയാടി കൊല്ലുകയും ശേഷം അതിൻ്റെ കൂടെ ചിത്രങ്ങൾ എടുക്കുകയുമായിരുന്നു. എന്നാൽ ഇത് കണ്ട് ആ സിംഹത്തിൻ്റെ സുഹൃത്ത് അവർക്ക് നേരെ ഓടിയെത്തി. പേടിച്ചു പോയവർ 2 പേരും ഇത് കണ്ട് ജീവനം കൊണ്ട് ഓടിപ്പോയി. എന്നാൽ ആ സിംഹം അവരെ പിന്തുടരാതെ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ട സുഹൃത്തിൻ്റെ അടുത്തേക്ക് വന്നു. നമ്പർ 4. ജലജീവികളിൽ തന്നെ വളരെ ബുദ്ധിയുള്ളതും മിടുക്കരുമാണ് നീരാളികൾ. എന്നാൽ ഇവയെ ജീവനോട് ഭക്ഷിക്കുന്നത് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. കൂടാതെ അടുത്ത കാലത്തായി വിചിത്രമായ ഭക്ഷണങ്ങൾ കഴിച്ച് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കുന്നതും പ്രസിദ്ധമായിരുന്നു. അത്തരത്തിലൊരു വനിത ഒരു നീരാളിയെ ലൈവായി ഭക്ഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇവിടെ. എന്നാൽ അവർ തിരഞ്ഞെടുത്ത നീരാളി ആളിത്തിരി കുഴപ്പക്കാരനായിരുന്നു എന്ന് തന്നെ പറയാം. അത് നേരെ സൂപ്പർ ഗ്ലൂ ഇട്ട പോലെ ആ സ്ത്രീയുടെ മുഖത്തങ്ങ് ഒട്ടിപ്പിടിച്ചിരുന്നു. ആ നീരാളിയെ തിരിച്ചെടുക്കാൻ ശ്രമിച്ച് അവർ വേദന കൊണ്ട് കരയുകയും അവസാനം വളരെ കഷ്ടപ്പെട്ട് അതിനെ വേർപെടുത്തുകയും ചെയ്തു. എന്തായാലും അടുത്ത പ്രാവശ്യം ഇതിനെ പാകം ചെയ്ത് ഭക്ഷിക്കൂ എന്ന് ഇവർ തീരുമാനിച്ചു കാണും.
നമ്പർ 3. നല്ല ഭംഗിയുള്ള ജീവികളാണ് ലാമകൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇവയെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ലാമകൾക്ക് അവരുടെ സ്വകാര്യതയിൽ ഇടപെടുന്നത് തീരെ ഇഷ്ടമല്ല. ഒരു കൊച്ചുകുട്ടി ലാമകൾ വസിക്കുന്ന സ്ഥലത്ത് ചെന്ന് അവയെ വീക്ഷിക്കുകയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് അവൻ അതിലൊരു ലാമയെ തൊടാനും സൗഹൃദത്തിലാവാനും ശ്രമിച്ചു. പക്ഷേ ആ ലാമയ്ക്ക് അത് തീരെ പിടിച്ചില്ല എന്ന് തോന്നുന്നു. അവൻ മുന്നിൽ വന്ന് നിന്നപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നീട്ടിയൊരു തുപ്പ് കൊടുത്തു. പാവം ആ കുട്ടിക്ക് ഇനി ലാമ എന്ന് കേൾക്കുമ്പോഴേ പേടിയായിരിക്കും. നമ്പർ 2. കങ്കാരുകൾ സാധാരണ ശാന്തരായ ജീവിയാണെന്നാവും പലരുടെയും ധാരണ. എന്നാൽ ഇവയിലെ ആൺവർഗങ്ങൾ ഇത്തിരി കുഴപ്പക്കാരാണ്. ഒരു കാരണവുമില്ലാതെ മനുഷ്യരെ ഇവർ ആക്രമിക്കാറുണ്ട്. ഇവിടെ മനുഷ്യൻ തൻ്റെ നായയുമായി പന്നി വേട്ടക്കിറങ്ങിയതായിരുന്നു. എന്നാൽ വഴിയിൽ വച്ച് ഈ നായ ഒരു വലിയ കങ്കാരു കഴുത്തിൽ പിടിച്ച് ആക്രമിക്കാൻ തുടങ്ങി. ഇത് കണ്ടുവന്ന ഈ മനുഷ്യൻ ആ കങ്കാരുവുമായി ഫൈറ്റ് ചെയ്യാനൊരുങ്ങി. അദ്ദേഹം നല്ലൊരിടി തന്നെ അതിൻ്റെ മുഖത്തേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ തൻ്റെ നായയുമായി ആ മനുഷ്യൻ തിരിച്ചുപോയി. പക്ഷേ തിരിച്ച് വീട്ടിലെത്തിയ ശേഷം അദ്ദേഹം കാണുന്നത് തന്നെ കാത്തിരിക്കുന്ന കങ്കാരുവിനെയാണ്. തനിക്ക് സംഭവിച്ച അപമാനത്തിന് പകരം ചോദിക്കാൻ വന്നിരിക്കുകയാണ് ഈ കങ്കാരു സാർ. നല്ല സ്മാർട്ടായ ജീവിയാണ് കങ്കാരുകളെങ്കിലും തൻ്റെ എതിരാളികളെ പിന്തുടർന്ന് പിടിക്കാനുള്ള കഴിവുമുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്പർ 1. പുള്ളിപ്പുലികൾ വളരെ അപകടകാരിയായ ഒരു ജീവിയാണ്. എന്നാൽ ഇവകൾ ചിലപ്പോൾ നാട്ടിലിറങ്ങി മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു പുലിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ച് കാട്ടിൽ കൊണ്ടുവിടുകയായിരുന്നു. എന്നാൽ ഈ പുലി തൻ്റെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറായില്ല. അങ്ങനെ റേഞ്ചർമാരിൽ ഒരാളായ അലക്സാണ്ടർ റോണോ എന്ന വ്യക്തി ഒരു വടിയെടുത്ത് ഈ പുലിയെ കുത്തി പുറത്തേക്ക് ചാടിച്ചു. എന്നാൽ പുറത്തിറങ്ങിയ പുലി തൻ്റെ പക വീട്ടാനായി റോണോയുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയും വാഹനത്തിനകത്തേക്ക് കയറി അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു. 21 സ്റ്റിച്ചുകളാണ് ഈ പുലിയുടെ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന് സംഭവിച്ചത്. തനിക്കൊരിക്കലും മറക്കാനാവാത്ത വേദനയുള്ള അനുഭവമാണ് ഈ സംഭവം സമ്മാനിച്ചതെന്നാണ് റോണോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടതിൽ ഏത് സംഭവമാണ് കൂടുതൽ ആശ്ചര്യം തോന്നിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. കൂട്ടത്തിൽ നിങ്ങളോട് വല്ല മൃഗങ്ങളും പ്രതികാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂടുതൽ വിനോദവും വിജ്ഞാനപരവുമായ വീഡിയോകൾക്കായി ഫൺ ആൻഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.